റമദാനിൽ ലേബർ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്ത അക്കാഫ് ഇവന്റ്സ് വതാനി അൽ ഇമ്രാത്തും ഫൗണ്ടേഷനുമായി ചേർന്നാണ് ഇഫ്താർ കിറ്റുകൾ എത്തിക്കുന്നത്. പുണ്യ റമദാനിലെ എല്ലാ ദിവസവും ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് അക്കാഫ് ഇവന്റ്സ്. ദുബായ് ചാരിറ്റിയും വതാനി അൽ ഇമ്രാത്ത് ഫൗണ്ടേഷനുമായി ചേർന്നാണ് ഒരു മാസം നീളുന്ന സേവന പ്രവർത്തനങ്ങൾ. വിവിധ ലേബർ ക്യാമ്പുകളിലെ ടെന്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇക്കുറി ഭക്ഷണപ്പൊതികൾ എത്തിക്കുന്നതെന്ന് അക്കാഫ് പ്രസിഡന്റ് ചാൾസ് പോൾ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സോണാപൂരുള്ള ടെന്റിലാണ്. നമ്മൾ ലേബേഴ്സിനെ ഇവിടെ കൊണ്ടുവരികയും അവർക്ക് ഇവിടെ വെച്ചിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഇനി നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ക്യാമ്പുകളിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൊടുക്കണം. കഴിഞ്ഞ വർഷം നമ്മൾ 160,000 ഇഫ്താർ കിറ്റുകൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. ഈ വർഷവും നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. വത്താനി അൽ ഇമ്രാത്ത് ഫൗണ്ടേഷനുമായിട്ട് ചേർന്നിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. വനിതാ വോളണ്ടിയർമാരുടെ സാന്നിധ്യം ഏറെ അഭിമാനകരമാണെന്ന് അക്കാഫ് ഇഫ്താർ ജനറൽ കൺവീനർ ബിന്ദു സേവിയർ വ്യക്തമാക്കി. ഞങ്ങൾ ഏകദേശം 100-150 വോളണ്ടിയേഴ്സ് ഡെയിലി ഇവിടെ വരുന്നുണ്ട്. മാക്സിമം 300 ഒക്കെ വരാറുണ്ട്. ഈ വർഷം ലേഡീസ് തന്നെ ഞങ്ങൾ ഒരു 100-150 പേര് ഇവിടെ വരാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഓഫീസെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സമയം ഇതിനു വേണ്ടിയിട്ട്, ഈ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രതിദിനം 2,300+ ഭക്ഷണപ്പൊതികളാണ് സോനാപൂരിലെ ക്യാമ്പിൽ മാത്രം വിതരണം ചെയ്യുന്നത്. അക്കാഫ് ജനറൽ സെക്രട്ടറി വി എസ് ബിജുകുമാർ, കൾച്ചറൽ പ്രോഗ്രാം കോർഡിനേറ്റർ വി സി മനോജ്, വനിതാ വിംഗ് ചെയർപേഴ്സൺ റാണി സുധീർ, സെക്രട്ടറി വിദ്യാ പുതുശ്ശേരി, ഇഫ്താർ ജോയിന്റ് ജനറൽ കൺവീനർമാരായ അനിൽ കാർത്തിക്, രശ്മി ഐസക് അടക്കമുള്ളവർ സോനാപൂരിൽ നടക്കുന്ന ക്യാമ്പിന് നേതൃത്വം നൽകി. വേൾഡ് വിഷൻ, ദുബായ്.